മിക്ക ആളുകളും പരാജയപ്പെടുന്നത് അവർ ദുർബലരായതിനാലല്ല, അവർ ഭയപ്പെടുന്നതിലാണ്. ഭയം നിങ്ങളെ അധികം ചിന്തിപ്പിക്കും. ഭയം നിങ്ങളെ വൈകിപ്പിക്കും. മറ്റുള്ളവർ ജയിക്കുന്നത് നോക്കി നിൽക്കാൻ ഭയം നിങ്ങളെ നിർബന്ധിക്കും. പക്ഷേ സത്യം എന്താണെന്നറിയാമോ? ഭയം ഒരു മുന്നറിയിപ്പല്ല, അത് വളർച്ച അടുത്തെത്തിയെന്ന സൂചനയാണ്. നിങ്ങൾ ഭയത്തെ നേരിടുന്ന നിമിഷം ഓടി മറഞ്ഞിരുന്ന പഴയ നിങ്ങളെക്കാൾ ശക്തനാകും. നിങ്ങളുടെ ഭാവി നിങ്ങൾ ചെയ്യാൻ ഭയക്കുന്ന കാര്യങ്ങളുടെ പിന്നിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ തുടങ്ങൂ. ഒരു ചെറിയ ചുവട് പോലുകൊണ്ടും നിങ്ങളുടെ ജീവിതം മാറാം. കൂടുതൽ കാര്യങ്ങൾക്കായി നോൺ അണ്ടർ നോൺ ഫോളോ ചെയ്യൂ.